ട്രാവൽ ഡിലൈറ്റ്സിന്റെ ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. ദൈവപുത്രന്റെ തിരുപ്പിറവി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് വരവായി. ഈ സുദിനത്തിൽ നമുക്ക് എല്ലാവർക്കും കൂടി ക്രിസ്മസ് ഒരുമിച്ച് ആഘോഷിക്കാം. ക്രിസ്മസിനെ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു കേക്കാണ് പ്ലം കേക്ക്. അപ്പം എങ്ങനെയാണ് വളരെ വേഗത്തിൽ പ്ലം കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എഗ്ലെസ് ഓവൻലെസ് പ്ലം കേക്കാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് കറുത്ത മുന്തിരി, യെല്ലോ മുന്തിരി, പിന്നെ ഇത് ടൂട്ടി ഫ്രൂട്ടിയും ചെറിയും എല്ലാം കൂടെ ഉള്ള മിക്സാണ്. പിന്നെ നമുക്ക് വേണ്ടത് കാഷ്യൂനട്ട്, പിന്നെ വേണ്ടത് ഓറഞ്ച് ജ്യൂസാണ്. ഒരു 2 ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തതാണ്. ഇത് സോക്ക് ചെയ്യാൻ ആവശ്യമായ ഓറഞ്ച് ജ്യൂസ് വേണം. നമുക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇത്ര എടുത്തതേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും നമുക്ക് യൂസ് ചെയ്യാം. ആദ്യം നമ്മൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഓറഞ്ച് ജ്യൂസിലൊന്ന് സോക്ക് ചെയ്യണം. അപ്പം ഞാൻ ബൗളിലേക്ക് ഓരോന്നായിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കുകയാണ്. ഇത് കറുത്ത മുന്തിരിയാണ്. ഇതൊരു 3 ടേബിൾ സ്പൂൺ ഉണ്ട്. ഇത് നമുക്ക് ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തത് 3 ടേബിൾ സ്പൂൺ യെല്ലോ മുന്തിരി, അതിനുശേഷം കാഷ്യൂനട്ട് ഇട്ട് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ടും ഒക്കെ യൂസ് ചെയ്യാം. ഈ ടൂട്ടി ഫ്രൂട്ടിയുടെ ചെറിയുടെ ഒക്കെയുള്ള മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഡ്രൈ ഫ്രൂട്ട്സിനകത്തേക്ക് ഒരു 6 ടേബിൾ സ്പൂണോളം ഓറഞ്ച് ജ്യൂസ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് സോക്കായി ഇരിക്കണം. അത്ര ആവശ്യത്തിനുള്ള ഓറഞ്ച് ജ്യൂസ് നമുക്ക് വേണം. നമുക്കൊരു 4 മണിക്കൂർ മാറ്റി വെക്കാം. മിനിമം 2 മണിക്കൂറെങ്കിലും നമ്മൾ മാറ്റി വെക്കണം. ഈ ഡ്രൈ ഫ്രൂട്ട്സിലൊക്കെ ഈ ഓറഞ്ചിൻ്റെ ഫ്ലേവറൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു 2 to 4 hours വെക്കുന്നത്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഷുഗർ സിറപ്പ് ഉണ്ടാക്കുന്നത്. ഇതിനായിട്ട് ഒരു 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല ഇപ്പം. അപ്പോൾ ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽറ്റായി വരുന്നുണ്ട്. ഒരു പഞ്ചസാര മെൽറ്റായി ഒരു ബ്രൗൺ കളറാവണം. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ മെൽറ്റാവണം. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് 3 to 4 ടേബിൾ സ്പൂൺ ഹോട്ട് വാട്ടർ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ കട്ടയൊക്കെ വരും, അത് സാരമില്ല. അത് കുറേ നമുക്ക് ഇളക്കി കഴിയുമ്പോൾ ആ കട്ടയൊക്കെ അങ്ങ് മെൽറ്റായി വരും. അപ്പോൾ നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് അത് നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. പാകത്തിനുള്ള കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഷുഗർ സിറപ്പ്. ഇതവിടെ ഇരിക്കട്ടെ. ഇനി അടുത്ത സ്റ്റെപ്പ് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സീവ് ചെയ്തെടുക്കുക. എത്രത്തോളം നമ്മൾ സീവ് ചെയ്യുന്നു അത്രത്തോളം നമ്മുടെ കേക്ക് സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യം സീവ് ചെയ്യുന്നത് മൈദയാണ്. ഒരു 2 കപ്പ് മൈദ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് ഒരു 1/2 കപ്പ് പഞ്ചസാര പൊടിച്ചതാണ്. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അടുത്തത് ചേർക്കുന്നത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് പൗഡർ നമ്മൾ 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുന്നു. അടുത്തത് ചേർക്കുന്നത് ബേക്കിംഗ് സോഡ, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് സീവ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മുടെ വെറ്റ് ഇൻഗ്രീഡിയൻ്റ് ഒക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക.
റൂം ടെമ്പറേച്ചറിലുള്ള പാൽ തന്നെ ഇതിനു വേണ്ടി എടുക്കണം. ഇതിലേക്ക് ഒരു 6 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മെൽറ്റഡ് ബട്ടർ യൂസ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് ജാതിക്കാപ്പൊടിയാണ്. ഇത് ഉണക്ക ജാതിക്കയുടെ പൊടിയാണ്. ഇത് 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്ത് ചേർത്ത് കൊടുക്കുന്നത് കറുവപ്പട്ടയുടെ പൊടിയാണ്. അതും 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് ഒരു ഓറഞ്ചിൻ്റെ തൊലി ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തത് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. ഓറഞ്ച് ഗ്രേറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, അതിൻ്റെ തൊലിയുടെ അടിഭാഗത്തുള്ള വൈറ്റ് ഭാഗം വരാൻ പാടില്ല. ഓറഞ്ച് കളറിലുള്ള ഭാഗം മാത്രമേ എടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ്, നേരത്തെ നമ്മൾ സീവ് ചെയ്ത് വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻറ്റ് കുറേശ്ശായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ഹാൻഡ് മിക്സ്ചർ വെച്ച് മിക്സ് ചെയ്യാം, സ്പാച്ചില വെച്ച് മിക്സ് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും മിക്സ് ചെയ്യാം. പക്ഷേ ഒരേ ഡയറക്ഷനിൽ വേണം മിക്സ് ചെയ്യാൻ. ഇനി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഷുഗർ സിറപ്പാണ്. നമ്മൾ നേരത്തെ എല്ലാം റെഡിയാക്കി വെച്ചിരുന്ന ഷുഗർ സിറപ്പ് കണ്ടല്ലോ. ഷുഗർ സിറപ്പ് നല്ല ബ്രൗൺ കളറുണ്ട്. ഇതാണ് ഈ പ്ലം കേക്കിന് കളർ കൊടുക്കുന്നത്. അതും കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പ് നന്നായിട്ട് ആറിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവൂ. ഇപ്പം നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് നല്ലൊരു ബാറ്റർ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് നമ്മളൊന്ന് അരിപ്പയെ വെച്ച് അതിനകത്ത് ഓറഞ്ച് ജ്യൂസൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ ഡ്രൈ ഫ്രൂട്ട്സ് ബാറ്ററിലേക്ക് ആഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ 3 ടേബിൾ സ്പൂൺ മൈദ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ മൈദ നമ്മൾ കോട്ട് ചെയ്തിട്ടാണ് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ബാറ്ററിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇടുമ്പോൾ കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പോൾ ചിലപ്പം അടിയിൽ മാത്രം ഈ ഡ്രൈ ഫ്രൂട്ട്സ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും ഈവൻലി ആയിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഇരിക്കണം. മൈദ കോട്ട് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സാണ് ഇത്. ആ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഈ ബാറ്ററിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡ് ഇതേപോലെയാണ് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇതേപോലെ വേണം. ഇനി അടുത്തായിട്ട് നമുക്ക് ബേക്കിംഗ് ട്രേ എടുത്തിട്ട് നമുക്കതൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അത് നെയ്യിലോ എണ്ണയിലോ എങ്ങനെ വേണമെങ്കിലും ഗ്രീസ് ചെയ്യാം. അതിലേക്ക് നമുക്ക് ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കാം. സൈഡിലേക്കും ബട്ടർ പേപ്പർ നമുക്ക് ഇട്ട് കൊടുക്കാം. അതായത് ഈ കേക്ക് പൊങ്ങി വരുമ്പോൾ ഈ വെളിയിലോട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സൈഡും കൂടെ നമ്മൾ ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുന്നത്. അപ്പം ബേക്കിംഗ് ട്രേയിലോട്ട് ഈ ബാറ്റർ ഒഴിക്കുന്നതിന് മുന്നേ 1 ടീസ്പൂൺ വിനാഗിരി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ബേക്കിംഗ് ട്രേയിലോട്ട് ഒഴിക്കുന്നതിന് തൊട്ട് മുൻപേ ഒഴിക്കാവൂ, അതിന് മുന്നേ ഒഴിച്ചു കൊടുക്കില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കേക്കിൻ്റെ ബാറ്റർ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ബേക്കിംഗ് ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ കേക്ക് ഉണ്ടാക്കുന്നത് ഇഡ്ഡലിപ്പോട്ടിൽ വെച്ചാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഉപ്പിട്ട് അതിൻ്റെ പുറത്ത് ഒരു ചെറിയ സ്റ്റാൻഡ് വെച്ച് അതിൽ വെച്ച് ബേക്ക് ചെയ്യാം. ഇഡ്ഡലിപ്പോട്ടിൽ വെച്ച് ബേക്ക് ചെയ്യാം, അതുപോലെ ഓവനിൽ വെച്ച് ബേക്ക് ചെയ്യാം. ഞാനിത് ഓവനില്ലാതെ എങ്ങനെ ഒരു സാധാരണക്കാർക്ക് ബേക്ക് ചെയ്യാമെന്നുള്ളതാണ് ഈ കാണിച്ചു തരുന്നത്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇത് എയർ ബബിൾസൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ ഇതിൻ്റെ മുകളിൽ നട്ട്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിഷ്ടപ്പെട്ട നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്ക് കേക്ക് ബേക്ക് ചെയ്ത് വരുമ്പം നല്ല ഭംഗിയുള്ള കേക്കായിട്ട് വരും. അപ്പം നമ്മുടെ ഇഡ്ഡലിപ്പോട്ട് നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. നേരത്തെ തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഇഡ്ഡലിപ്പോട്ടാണ്. അതിലേക്ക് നമ്മൾ നമ്മുടെ ബേക്കിംഗ് ട്രേ വെച്ച് കൊടുക്കാം. ഇതേപോലെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊരു ഫോയിൽ പേപ്പർ ഇതിൻ്റെ മുകളിൽ കൂടി ഇതുപോലെ കവർ ചെയ്ത് വെക്കാം. എന്നിട്ടാണ് നമ്മൾ ഇഡ്ഡലിപ്പോട്ടിന് കവർ ചെയ്യുന്നത്. ഇത് ആവി ഈ കേക്കിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആദ്യത്തെ ഒരു 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു 45 to 55 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ. ഇത് നമ്മൾ ഇഡ്ഡലിപ്പോട്ട് വെക്കുന്നതുകൊണ്ട് കരിയാൻ ചാൻസ് ഇല്ല. മറ്റേ പാനിൽ വെക്കുന്നതിനെക്കാട്ടി കരിയാൻ ചാൻസ് കുറവാണ്. നമ്മൾ ഈ സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ കേക്കൊക്കെ റെഡിയായി വന്നിരിക്കും. ഉണ്ട്, നമ്മൾ ഒരു കത്തി വെച്ച് ചെറുതായിട്ടൊന്ന് കുത്തി നോക്കിയപ്പോഴേക്കും കത്തിയിലൊന്നും പിടിച്ചിട്ടില്ല. അതിൻ്റെ അർത്ഥം നന്നായിട്ട് കേക്ക് റെഡി ആയിട്ടുണ്ടെന്നാണ്. കണ്ടില്ലേ, നമ്മുടെ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ രുചികരമായ പ്ലം കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ ക്രിസ്മസിനെ എല്ലാവരും പ്ലം കേക്ക് ഉണ്ടാക്കി നോക്കുമല്ലോ. ഇതുപോലെ എല്ലാവർക്കും എളുപ്പത്തിൽ പ്ലം കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫീഡ്ബാക്ക് കമന്റ്സിലൂടെ ഞങ്ങളെ അറിയിക്കുക. എല്ലാവർക്കും വീണ്ടും ഒരു അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. മറ്റു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.